ജോസ് കെ മാണി, താങ്കൾ ഇത് സി പി എമ്മിനോടും എൽ ഡി എഫിനോടും ചെയ്യരുതായിരുന്നു. താങ്കളെ അത്രയ്ക്ക് സ്നേഹിച്ച സി പി എം താങ്കൾക്ക് 13 സീറ്റുകൾ നൽകിയത് മുന്നണിയിലുള്ള പല കക്ഷികളുടെയും എതിർപ്പുകൾ മറികടന്നാണ്. അത് താങ്കൾക്കറിയാമല്ലോ. 2016 കടുത്ത മത്സരം നേരിട്ട സമയത്ത് ഒപ്പം നിന്ന ജനാധിപത്യ കേരള കോൺഗ്രസിനെ പോലും തഴഞ്ഞിട്ടാണ് നിങ്ങൾക്ക് അർഹതയില്ലാത്ത 13 സീറ്റുകൾ തന്ന് വാത്സല്യം കാണിച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് താങ്കളോട് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു, പക്ഷേ നിങ്ങളത് കേട്ടില്ല. അതിൻ്റെ നിങ്ങൾ അനുഭവിക്കും. പിറവത്ത് നിങ്ങൾ കാണിച്ച പൊറട്ട് നാടകത്തിൻ്റെ ഫലം എന്താണെന്ന് നിങ്ങൾക്ക് വല്ല തോന്നലുമുണ്ടോ? എന്തിനാ ആ പാവം പയ്യന് മോഹം കൊടുത്തത്? ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നല്ലേ മാണിസാറ് പോലും പറഞ്ഞിട്ടുള്ളത്? താങ്കൾ പറയുന്ന വേദവാക്യമായി കൊണ്ടു നടക്കുന്ന വിശ്വസ്തനായ ആ പയ്യൻ എന്ത് തെറ്റാണ് താങ്കളോട് ചെയ്തത്? ആ പയ്യൻ നിങ്ങളുടെ വാക്കും കേട്ട് മണ്ഡലത്തിൽ ഒരു റൗണ്ട് ഇറങ്ങിയില്ലേ? അവനും കുടുംബവും ആത്മഹത്യ ചെയ്യുമെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ? നിങ്ങളെ ഭീഷണിപ്പെടുത്തിയില്ലേ? പിറവത്ത് ആളില്ലഞ്ഞാണോ കഴുത്തുരുത്തിയിൽ നിന്നും ദത്തെടുത്ത ആ വനിതാ രത്നത്തെ കൊണ്ടുവന്ന് വേഷം കെട്ടിച്ചത്? അവിടെ നിങ്ങൾക്ക് നിർത്താൻ പറ്റിയ ആളില്ലായിരുന്നെങ്കിൽ എന്തിന് ആ സീറ്റ് സി പി എമ്മിൻ്റെ പക്കൽ നിന്നും നിങ്ങൾ ചോദിച്ചു വാങ്ങി? സി പി എം ആയിരുന്നെങ്കിൽ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി യാക്കോബാക്കാരുടെ വോട്ട് വാങ്ങി അനൂപിനെ വീട്ടിലിരുത്താമായിരുന്നു. ഇതിപ്പോൾ അനൂപിനെ ജയിപ്പിക്കാനല്ലേ വനിതാ രത്നത്തെ മത്സരിപ്പിക്കുന്നത്? ഇപ്പോൾ മനസ്സിലായി, അനൂപുമായി നേരത്തെ ധാരണയുണ്ടാക്കിയിരുന്നല്ലോ, അത് മറന്നു. അതേസമയം പിറവത്ത് നിന്നും വനിതാ രത്നത്തെ കടുത്തുരുത്തിയിൽ നിർത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷേ മോൻസിനെ തോൽപ്പിക്കാമായിരുന്നു. ഓഹ്, അതും മറന്നു. മോൻസിനെതിരെ സ്റ്റീഫനെ നിർത്തിക്കൊള്ളാമെന്ന് അന്നേ പറഞ്ഞു മോൻസുമായി ധാരണയുണ്ടാക്കിയിരുന്നല്ലോ. പണ്ട് സ്റ്റീഫനെതിരെ മോൻസിനെ മാണി സാർ നിർത്തി വിജയിപ്പിച്ചതല്ലേ? മോൻസിനെതിരെ സ്റ്റീഫൻ നിന്നാൽ കടുത്തുരുത്തിക്കാർക്ക് വേറെ ചിന്തിക്കേണ്ടതുണ്ടോ? പണ്ടേ കടുത്തുരുത്തിയിൽ ചാവിള്ളയായതാണ് സ്റ്റീഫൻ. ആ സീറ്റും സ്വാഹ. ചങ്ങനാശ്ശേരിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു, മാണി സാറിനെ പാലക്കാർ സ്നേഹിക്കുന്നത് പോലെയാണ് സി എഫ് സാറിനെ ചങ്ങനാശ്ശേരിക്കാർ ചങ്കിൽ കൊണ്ട് നടന്നിരുന്നത്. സി എഫ് സാറിൻ്റെ ബോർഡിൽ ചെരുപ്പ് മാലയണിഞ്ഞ ഒരാളെ സി എഫ് സാറിൻ്റെ ആത്മാവ് പോലും പൊറുക്കില്ല. പിന്നല്ലേ ചങ്ങനാശ്ശേരിക്കാർ? അവിടെയും ആ സീറ്റിനും തീരുമാനമായി. ജനാധിപത്യ കേരള കോൺഗ്രസിനെ വെട്ടിമാറ്റിയും സി പി ഐയെ അവഗണിച്ചുമാണ് ചങ്ങനാശ്ശേരി സി പി എം താങ്കൾക്ക് തന്നത്. റാന്നി അതിലും ബെസ്റ്റ്. കേരള കോൺഗ്രസ് ഉണ്ടായ കാലം മുതൽ മാണിസാറിനൊപ്പം പ്രവർത്തിക്കുന്ന, മാണിസാറിനെ നെഞ്ചിലേറ്റി നടക്കുന്ന ഒട്ടേറെ കുടുംബങ്ങളും പ്രവർത്തകരും ആ മലയോര മണ്ഡലമായ റാന്നിയിലുണ്ട്. ഇന്നലെ പെയ്ത മഴയത്ത് ഇന്ന് കുരുത്ത തകരെ പോലെ ആയിപ്പോയല്ലോ. ഇന്നലെ വരെ DYFI എന്നും പറഞ്ഞ് നടന്ന് താങ്കളെ കാണുമ്പോൾ മഞ്ഞ ചിരിയും ചിരിച്ച് മണി കിലുക്കുന്നവരെ അല്ലേ താങ്കൾ പരിഗണിക്കുകയോടെ? 25 കൊല്ലം രാജു എബ്രഹാം ജയിച്ച സി പി എമ്മിൻ്റെ ഉരുക്ക് കോട്ടയാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. സി പി എം പ്രാദേശിക ഘടകം വരെ എതിർപ്പുന്നയിച്ചു, എന്നിട്ട് നിങ്ങൾ പുനരാലോചന നടത്തിയില്ലെങ്കിൽ വലിയ വില അവിടെ കൊടുക്കേണ്ടി വരും. പൂഞ്ഞാറും ചാലക്കുടിയും നിങ്ങൾക്ക് സ്വയം ബാലികേറ മലയാക്കി. നിങ്ങൾ ഇപ്പോൾ പലരോടും പറയുന്നത് സി പി എമ്മിനോട് ആലോചിച്ചിട്ടാണ് പിറവത്തും കുറ്റ്യാടിയിലും ചാലക്കുടിയിലും റാന്നിയിലും ഒക്കെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതെന്ന്. നാണമില്ലേ താങ്കൾക്ക് ഇത് പറയാൻ? സി പി എമ്മിൻ്റെ ആഗ്രഹപ്രകാരം സ്ഥാനാർത്ഥിയെ നിർത്താനാണെങ്കിൽ പിന്നെന്തിനാ നിങ്ങൾ ഈ പാർട്ടിയും കൊണ്ട് നടക്കുന്നത്, പല ചെറുപ്പക്കാരുടെയും ഭാവി തുലയ്ക്കുന്നത്? സി പി എം നിങ്ങൾക്ക് സീറ്റുകൾ തന്നാൽ സ്ഥാനാർത്ഥിയെ കൂടി ഒരിക്കലും അവർ തരില്ല. അവർ നിങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെടുകയുമില്ല. നിങ്ങൾക്ക് യോജിച്ച പണിയല്ല ഇതെന്ന് പി ജെ ജോസഫ് പറയുന്നത് എത്രയോ ശരിയാണ്. കാരണം പാർട്ടിക്കാരൻ്റെ വിയർപ്പിൻ്റെ ഫലം ഓസിന് അനുഭവിക്കുന്ന ആളല്ലേ നിങ്ങൾ. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് തന്ന 13 സീറ്റ് ഏറ്റവും കുറഞ്ഞത് 7 വിജയിച്ചില്ലെങ്കിൽ എൽ ഡി എഫിൽ നിങ്ങൾ ആരുമല്ലാതാകും. ഈ കിട്ടുന്ന പരിഗണന അപ്പോൾ കിട്ടില്ല. നിങ്ങളുടെ സീറ്റ് ബാക്ക് ബെഞ്ചിലായിരിക്കും. അല്ലെങ്കിലും 13 എന്ന ഈ സംഖ്യ അപകടം പിടിച്ചതാണ്. അതാർക്കും രാശിയുള്ളതല്ല. നിങ്ങൾക്ക് പ്രവർത്തകരുടെയും കൂടെ നിൽക്കുന്നവരുടെയും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും കഴിയില്ലെങ്കിൽ നിങ്ങൾ ഈ പാർട്ടി പിരിച്ചുവിട്ട് വീട്ടിൽ പോയി അമ്മയുടെ കാലിൽ പൊട്ടഞ്ചുക്കാതി തൈലം പുരട്ടി കിഴിയിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും. നിങ്ങളുടെ കൂടെ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ പറയുന്നത് വേദവാക്യമായി കരുതി നിൽക്കുന്ന കുറേ ചെറുപ്പക്കാരുടെ ശാപം പിടിച്ചു പറ്റരുത്. നിങ്ങളുടെ ഈ പ്രവൃത്തി മാണിസാറിൻ്റെ ആത്മാവ് പോലും പൊറുക്കില്ല. ബഹുമാനപ്പെട്ട പിണറായി സഖാവേ,
തുടർഭരണത്തിന് നിങ്ങൾ കൂട്ടി വെച്ചിരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ നിന്നും 13 സീറ്റുകൾ ഇപ്പോഴേ കുറച്ചേരെ ഇല്ലെങ്കിൽ തുടർഭരണം സ്വപ്നം കാണുന്ന നിങ്ങൾക്ക് അത് വലിയ നിരാശയാകും.